നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജോലിയുടെ ഇടവേളകൾ ആനന്ദകരമാക്കാനുള്ള, പ്രത്യേകിച്ചും രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഒരു വലിയ നാഴികക്കല്ലാക്കാനുള്ള നീക്കമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വളരെ വിചിത്രമായി തന്നെയാണ് ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഏവർക്കും തോന്നുന്നത്. കാരണം ഇടവേളകളിൽ മറ്റു വിനോദങ്ങളിൽ ഏർപ്പെടാനല്ല റഷ്യൻ പ്രസിഡന്റ് ആവശ്യപ്പെടുന്നത്, പകരം ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടണമെന്നാണ് പുടിൻ്റെ ആഹ്വാനം. റഷ്യയിൽ അങ്ങനെ മിനിസ്ട്രി ഓഫ് സെക്സിനുള്ള പരിഗണനയിലേക്ക് കടക്കുന്നു. ജനനനിരക്ക് കുത്തനെ ഇടിയുന്ന ഒരു പ്രതിഭാസത്തെ മറികടക്കാൻ, പ്രത്യേകിച്ചും യുദ്ധ സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായപ്പോൾ യുവത വലിയ തോതിൽ കുറഞ്ഞു പോകുന്നു, ജനസംഖ്യാ നിരക്ക് കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ചിന്താഗതിയുടെ അടിസ്ഥാനത്തിലാണ് മിനിസ്ട്രി ഓഫ് സെക്സ് എന്ന പുതിയൊരു മന്ത്രാലയത്തെ രൂപീകരിക്കാൻ കൂടി റഷ്യ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വ്ളാഡിമിർ പുടിൻ്റെ അനുയായിയും റഷ്യൻ പാർലമെന്ററി ഫാമിലി പ്രൊട്ടക്ഷൻ സമിതി അധ്യക്ഷയുമായിട്ടുള്ള നിന ഒസ്റ്റാനിയാണ് ഇത് സംബന്ധിച്ചുള്ള നിവേദനം പരിഗണിക്കുക എന്ന് യു കെ മാധ്യമമായിട്ടുള്ള മിറർ നിലവിൽ റിപ്പോർട്ട് ചെയ്തതായി വായിച്ചെടുക്കാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇനി ഒഴിവ് സമയങ്ങളിൽ മാത്രമല്ല ജോലിക്കിടയിലുണ്ടാകുന്ന ഒഴിവ് വേളകളിൽ പോലും പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന ആഹ്വാനമാണ് ശക്തമാകുന്നത്. നേരത്തെ തന്നെ പുടിൻ ഇത്തരത്തിലൊരു വിചിത്രമായ ആവശ്യം മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാം വർഷത്തിലേക്ക് അടുക്കുന്ന റഷ്യ ഉക്രൈൻ സംഘർഷം, ഒട്ടനവധി ആളുകൾ ഇതിനോടകം കൊല്ലപ്പെട്ടു, ജനസംഖ്യാ നിരക്കിനെ വളരെ വലിയ തോതിൽ ഇത് പ്രതിപാദിക്കും, ഇത് വലിയ തോതിൽ പിടിച്ചുലയ്ക്കുമെന്ന ചിന്താഗതി പുടിനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിലധികം കുട്ടികളെ പ്രസവിക്കാനുള്ള ആഹ്വാനവും നേരത്തെ നടത്തിയിരുന്നു. ഇപ്പോൾ വ്യാപകമായി തന്നെ ലൈംഗിക ബന്ധത്തിലേർപ്പെടാനാണ് പുടിൻ്റെ അടുത്ത ആഹ്വാനവും. രാജ്യത്തെ ജനനിരക്കിൽ കാര്യമായ ഇടിവ് ഇപ്പോഴുണ്ടായിരിക്കുന്നതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ജനനിരക്ക് ഉയർത്താൻ കഴിയുന്ന രീതിയിലുള്ള നടപടികൾ എടുക്കണമെന്ന് പുടിൻ മന്ത്രിമാരോടും മറ്റ് വിദഗ്ധരോടും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. രാത്രി 10 മുതൽ പുലർച്ചെ 2 മണി വരെ ലൈറ്റുകൾ അണച്ചും ഇൻ്റർനെറ്റ് വിച്ഛേദിച്ചും പങ്കാളികളെ എങ്ങനെ ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകാം, അവർ തമ്മിൽ ഇടപെടാനുള്ള, അവർക്കിടയിലുള്ള അകൽച്ച ഒഴിവാക്കാനുള്ള, അവർക്കിടയിൽ അടുപ്പം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങളിലൊന്നായി ചൂണ്ടിക്കാണിക്കുന്നത്. വീട്ടമ്മമാർക്ക് ശമ്പളം കൊടുത്തും അവരുടെ പെൻഷനിലേക്ക് അത് വകയിരുത്തിയും ഒക്കെ തന്നെ മുന്നോട്ട് പോകാൻ ആവശ്യപ്പെടുന്നുണ്ട്. പങ്കാളിയുടെ ആദ്യമായുള്ള ഡേറ്റിന് സാമ്പത്തിക സഹായം നൽകാനും റഷ്യ തീരുമാനിക്കുന്നു. അതും 5000 റൂബിൾ, ഇന്ത്യൻ തുക 4,395 രൂപയോളം ധനസഹായം ഇത്തരത്തിൽ ലഭിക്കും. ഇനി വിവാഹ ദിവസം രാത്രി ഹോട്ടലിൽ ചിലവഴിച്ച് കഴിഞ്ഞാൽ സർക്കാർ അതിനും ധനസഹായം നൽകുന്നുണ്ട്. 26,300 റൂബിളാണ് നൽകുന്നത്, ഏകദേശം 23,000-ൽ അധികം ഇന്ത്യൻ രൂപ. അങ്ങനെയുള്ള പല പുതിയ പദ്ധതികളും ആവിഷ്കരിക്കാനാണ് പുടിൻ തയ്യാറെടുക്കുന്നത്. പ്രാദേശിക തലത്തിൽ ഓരോ മേഖലയും സ്വന്തമായി ഒരു പ്രത്യേക പാക്കേജോ സാമ്പത്തിക സഹായങ്ങളോ നൽകണമെന്നാണ് നിലവിൽ ആഹ്വാനമുണ്ടായിരിക്കുന്നത്. 18-നും 23-നും ഇടയിൽ പ്രായമുള്ള വിദ്യാർത്ഥികൾക്ക്, കുട്ടികളുണ്ടായാൽ 900 യൂറോ ആണ് ഖബറോസ്കിൽ നൽകാനായി തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം 100,000-ത്തിനടുത്ത് ഇന്ത്യൻ രൂപ. ഇനി മറ്റൊരിടത്ത് ആദ്യ കുട്ടി ഉണ്ടാകുമ്പോൾ 8,500 യൂറോ നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അതായത് 900,000 ഇന്ത്യൻ രൂപ. ഇത്തരത്തിലുള്ള പല പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. സാമ്പത്തിക സഹായത്തിലൂടെ ധനസഹായം നൽകി കൂടുതൽ കുട്ടികൾ സമൂഹത്തിന് വേണ്ടി ഉണ്ടാകേണ്ടതുണ്ട്. കുട്ടികളെ പ്രസവിക്കുക എന്ന ആഹ്വാനം തന്നെയാണ് ഇത്തരത്തിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പ്രാദേശിക ആരോഗ്യമന്ത്രി നിലവിൽ ഉച്ചഭക്ഷണ ഇടവേളകളിലൊക്കെ പങ്കാളികൾ തമ്മിലുള്ള അടുപ്പം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ജനനിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സ്ത്രീകളുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള അന്വേഷണവും ഇതിനോടൊപ്പം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ ശക്തമായ രീതിയിലുള്ള നീക്കങ്ങൾ തന്നെയാണ് പ്രചരണ മേഖലയിൽ റഷ്യൻ പ്രസിഡന്റ് നീക്കുപോക്കുകൾ നടത്തിപ്പോരുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാള വാർത്ത.